ഇന്ദ്രസ്തുതി. സംക്രന്ദനൻ തഥാ രാമനേ നിർജ്ജര സങ്കേന സാർദ്ധം വണങ്ങി സ്തുതിച്ചിതോ രാമചന്ദ്ര പ്രഭോ പാഹി മാം പാഹി മാം, രാമഭദ്ര പ്രഭോ പാഹി മാം പാഹി മാം. ഞങ്ങളെ രക്ഷിപ്പതിന്നു മറ്റാരും ഇതിങ്ങനെ കാരുണ്യ പീയൂഷവാരിതേ. നിന്തിരോ നാമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നേണമെൻ പോറ്റി മാനസേ. നിൻചരിതാമൃതം ചൊൽവാനും എപ്പോഴും എൻ ചെവി കൊണ്ടു കേൾപ്പാനോ മനോദിനം. യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം യോഗമൂർത്തി ജനകാത്മജാവല്ലഭ. ശ്രീ മഹാദേവനും നിന്തിരുനാമങ്ങൾ രാമരാമേതി ജപിക്കുന്നിതന്നുഹം. തോൽപാദ തീർത്ഥം ശിരസി വഹിക്കുന്നതെപ്പോഴും ആത്മശുദ്ധിക്കുമാവല്ലഭൻ. ഏവം പലതരം ചൊല്ലി സ്തുതിച്ചൊരു ദേവേന്ദ്രനോടരുൾ ചെയ്തിരു രാഘവൻ. മൃത്യു ഭവിച്ച കപികുലവീരരെ അത്തൽ കളഞ്ഞു ജീവിപ്പിക്കയും വേണം. പക്വഫലങ്ങൾ കപികൾ ഭക്ഷിക്കുമ്പോൾ ഒക്കെ മധുരമാക്കി ചമച്ചിടുക. വാനരന്മാർക്കു കുടിപ്പാൻ നദികളും തേനായൊഴുകണമെന്നു കേട്ടിന്ദ്രനും. എല്ലാം അരുൾ ചെയ്ത വണ്ണം വരികെന്നു കല്യാണം ഉൾക്കൊണ്ടനുഗ്രഹിച്ചിടിനാൻ. നന്നായുറങ്ങിയുണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതു താരവർഗളും. ചന്ദ്രചൂടൻ പരമേശ്വരനും രാമചന്ദ്രനെ നോക്കി അരുൾ ചെയ്തിരന്നേരം. നിന്നുടെ താതൻ ദശരഥൻ വന്നിതാ നിന്നു വിമാനമമർന്നു നിന്നെ കാൺമാൻ. ചെന്നു വണങ്ങൂകെന്നൻപോടു കേട്ടതാ മന്നവൻ സംഭ്രമം പൂണ്ടു വണങ്ങിനാൻ. വൈദേഹി താനും സുമിത്രാതനയനോ മാതരവോടു വന്ദിച്ചു ജനകനെ. ഗാഢം പുണർന്നു നിറുകയിൽ ചുംബിച്ചു ഗൂഢനായൊരു പരമപുരുഷനെ. സൗമിത്രി തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർണം പുണർന്നാനന്ദമഗ്നനായി. ചിന്മയനോടു പറഞ്ഞു ദശരഥൻ നന്മകനായി പിറന്ന ഭവാനി ഞാൻ. നിർമ്മലാമൂർത്തി ധരിച്ചിതെന്നാകയാൽ ജന്മ മരണാദി ദുഃഖങ്ങൾ തീർന്നിതോ. നിന്മഹാമായ മോഹിപ്പിയായി എന്നെയും കൽമഷനാശന കാരുണ്യവാരിധേ. താതവാക്യം കേട്ടു രാമചന്ദ്രൻ തഥാ മോദേന പോവാനനുവദിച്ചിടിനാൻ. ഇന്ദ്രാദിദേവകളോടും ദശരഥൻ ചെന്നമാരാവതി പൂക്കൂമരൂപിനാൻ. സത്യസന്ധൻ തന്നെ വന്ദിച്ചനുജ്ഞയ സത്യലോകം ചെന്നു പൂക്കൂവിരിഞ്ചനും. കാർത്യായിനി ദേവിയോടും മഹേശ്വരൻ പ്രീത്യാവിഷാരൂഢനായെഴുന്നള്ളിനാൻ. ശ്രീരാമചന്ദ്ര നിയോഗേന പോയിതോ നാരദനാദി മഹാമുനി വൃന്ദവും. പുഷ്കര നേത്രനെ വാഴ്ത്തി നിരാകുലം പുഷ്കരാചാരികളും നടന്നേടിനാർ. അയോധ്യയാത്ര. മന്നവൻ തന്നെ വന്ദിച്ചപേക്ഷിച്ചിതോ പിന്നെ വിഭീഷണനായ ഭക്തൻ മുദാ. ദാസനാം എന്നെ കുറിച്ചു വാത്സല്യമുണ്ടേതാനും എങ്കിലും തത്രൈവ സന്തുഷ്ടനായി മംഗലദേവതയാക്കിയ സീതയ. മംഗള സ്നാനവും ആചരിച്ചിടണം മേളമായിന്നു വിരുന്നു കഴിഞ്ഞിങ്ങു നാളെ അങ്ങോട്ടെഴുന്നള്ളിയിടുകയുമാം എന്നു വിഭീഷണൻ ചൊന്നതു കേട്ടുടൻ മന്നവർ മന്നവൻ താനുമരുൾ ചെയ്തു. സോദരനായ ഭരതനയോധ്യയിലാദിയും പൂണ്ടു സഹോദരൻ തന്നോടും. എന്നെയും പാർത്തിരിക്കുന്നിതു ഞാനവൻ തന്നോടു കൂടി ഒഴിഞ്ഞലങ്കാരങ്ങൾ ഒന്നുമനുഷ്ഠിക്ക എന്നുള്ളതില്ലടോ ചെന്നൊരു രാജ്യത്തിൽ വാഴുക എന്നുള്ളതും. സ്നാനാശനാദികൾ ആചരിക്കുന്നതും നൂനമവനോടു കൂടിയേയാവിതോ. എന്നോ പതിനാല് സംവത്സരം തികയുന്നതെന്നുള്ളതും പാർത്ഥവൻ വാഴുന്നു. ചെന്നില ഞാനന്നു തന്നെ ഇന്നാലവൻ വന്നിയിൽ ചാടി മരിക്കുമേ പിറ്റന്നാൾ എന്നതു കൊണ്ടുഴറിഞ്ഞിതു ഞാനിഹ.
വന്നു സമയവും ഏറ്റമടുത്തങ്ങു ചെന്നുകൊൾവാൻ പണിയുണ്ടതിൻ മുന്നമേ. നിന്നിൽ വാത്സല്യമില്ലായ്കയുമല്ലമേ, സൽക്കരിച്ചിടു നീ സത്വരാമെന്നുടേ. മർക്കട വീരരെയൊക്കവേ സാധരം, പ്രീതിയവർക്കു വന്നാൽ എനിക്കും വരും. പ്രീതിയതിന്നൊരു ചഞ്ചലമില്ല കേൾ, എന്നെ കനീവോടു പൂജിച്ചതിൻ ഫലം. വന്നുകൂടും കവി വീരരെ പൂജിച്ചാൽ, വാനാശന സ്വർണരത്നാംബരങ്ങളാൽ. വാനരന്മാർക്കലം ഭാവം വരും വണ്ണം പൂജയും ചെയ്തു കവികളുമായി ചെന്നു. രാജീവ നേത്രനെ കൂപ്പി വിഭീഷണൻ, ക്ഷിപ്രമയോധ്യക്കെഴുന്നള്ളുവാനിഹ. പുഷ്പകമായ വിമാനമുണ്ടല്ലോ, രാത്രിഞ്ചരാധിപ നിത്തമുണർത്തിച്ച വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ. കാലത്തു നീ വരുത്തിയിടുകെന്നാനഥ, പൗലസ്ത്യയാനവും വന്നു വന്ദിച്ചിതു. ജാനകിയോടും മനുജനോടും ചെന്നു മാനവ വീരൻ വിമാനവുമേറിനാൻ. അർക്കാത്മജാതി കവീപരന്മാരോടും നക്തഞ്ചരാധിപനോടും രഘൂത്തമൻ. മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തിതാതരാൽ, മന്ദേ തരം ഞാൻ അയോധ്യയ്ക്കു പോകുന്നു. മിത്രകാര്യം കൃത്യമായതു നിങ്ങളാൽ, ശത്രുഭയമിനി നിങ്ങൾക്കകപ്പെടാമർക്കട രാജസുഗ്രീവ മഹാമതേ. കിഷ്കിന്ധയിൽ ചെന്നു വാഴ്ക നീ സൗഖ്യമായി, ആശരാദീശ വിഭീഷണാലങ്കയിൽ ആശുപോയി വാഴ്ക നീയും ബന്ധുവർഗവും. കാകുൽസ്ഥനിത്ത മരുൾ ചെയ്ത നേരത്തു വേഗത്തിൽ വന്ദിച്ച വർഗളും ചൊല്ലിനാൻ. ഞങ്ങളും കൂടെ വിട കൊണ്ടയോധ്യയിൽ അങ്ങു കൗസല്യാദികളെയും വന്ദിച്ചു. മംഗലം മാമാർ അഭിഷേകവും കണ്ടു, തങ്ങൾ തങ്ങൾക്കുള്ളി വീടുവാണിടുവാൻ. ഉണ്ടാക വേണം തിരുമനസ്സെങ്കിലേ, കുണ്ടത ഞങ്ങൾക്കു തീരൂ ജഗൽ പ്രഭു. അങ്ങനെ തന്നെ നമുക്കും അഭിമതം, നിങ്ങൾക്കും അങ്ങനെ തോന്നിയതത്ഭുതം. എങ്കിലോ വന്നു വിമാനമേറിയിടുവിൻ, സങ്കടമെന്നിയെ മിത്രവിയോഗജം. സേനയാ സാർദ്ധം നിശാചര രാജനും വാനരന്മാരും വിമാനമേറിയിടിനാർ. സംസാരനാശനാനുജ്ഞയാ പുഷ്പകം, ഹംസ സമാനം സമുൽപതിച്ചു തഥാ. നക്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജപ്രിയ, യുക്തനാം രാമനെ കൊണ്ടു വിമാനവും. എത്രയും ശോഭിച്ചതംബരാന്തേ തഥാ, മിത്രബിംബം കണക്കേതനദാസനും. ഉത്സംഗ സീമ്നി വിനസ്യ സീതാം ഭക്ത വത്സലൻ, നാലുദിക്കും പുരാലോക്യ വത്സേജനകാത്മജേ ശൃണു വല്ലഭേ. സൽസേവിദേശര സീരുഹലോചനേ, പശ്യ ത്രികൂടാചലോത്തമാംഗസ്ഥിതം വിശ്വവിമോഹനമായലങ്കാപുരം. യുദ്ധാംഗണം കാൺ കതിയിലങ്ങു ശോണിത, കർദ്ദമ മാംസാസ്തി പൂർണം ഭയങ്കരം. അത്രയോ വാനര രാക്ഷസന്മാർ തമ്മിലത്രയും ഘോരമായുണ്ടായി സങ്കരം. അത്രൈവ രാവണൻ വീണു മരിച്ചിതിൻ, അസ്ത്രമേറ്റുത്തമേ നിന്നുടെ കാരണം. കുംഭകർണൻ മകരാക്ഷനുമെന്നുടെ, അമ്പുകൊണ്ടത്ര മരിച്ചിതു വല്ലഭേ. വൃത്രാരിചിത്തു മതികായകനും പുനരത്ര സൗമിത്രി തന്നസ്ത്രമേറ്റുത്തമേ. വീണു മരിച്ചിതു പിന്നെയും മറ്റുള്ള കൗണപന്മാരെ കവികൾ കൊന്നിടിനാ. സേതു ബന്ധിച്ചിതു കാണടോ സാഗരേ, ഹേതു ബന്ധിച്ചതതിന്നു നീയല്ലയോ. സേതുബന്ധനം മഹാതീർത്ഥം പ്രിയേ. പഞ്ചപാതക നാശനം ത്രൈലോക്യ പൂജിതം, കണ്ടാലുമുണ്ടാം ദുരിത വിനാശനം. കണ്ടാലും അങ്ങിതൻ അത്ര രാമേശ്വരം, എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ. പന്നക ഭൂഷണൻ തന്നെ വണങ്ങു നീ, അത്ര വന്നൻ നീ ശരണമായി പ്രാപിച്ചിതുത്തമനായ വിഭീഷണൻ വല്ലഭേ. പുഷ്കര നേത്രേ പുരോഭുവി കാണടോ, കിഷ്കിന്ധയാകും കവീന്ദ്രപുരീമിമാം. ശ്രുത്വ മനോഹരം ഭർത്തൃവാക്യം മുദാ, പൃഥ്വിസുതയോം അപേക്ഷിച്ചിതന്നേരം. താരാതിയായുള്ള വാനര സുന്ദരി, മാരെയും കണ്ടങ്ങു കൊണ്ടുപോയിടണം. കൗതൂഹലമയോധ്യാപുരിവാസിനാം ചേതസി പാരമുണ്ടായി വരും നിർണയം.
വാനരവീരരും ഒട്ടുനാളുണ്ടല്ലോ. മാനിനിമാരെ പിരിഞ്ഞിരുന്നിടുന്നു ഭർതൃവിയോഗജ ദുഃഖമിന്നെന്നോളം ഇത്രിലോകത്തിങ്കൽ ആരറിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇവാരുടെ വല്ലഭമാരെയും മിന്നു തന്നെ കൂട്ടിക്കൊണ്ടുപോയിടണം. രാഘവൻ ത്രൈലോക്യനായകൻ തന്നിലുള്ളാകുന്നതും അപ്പോൾ അറിഞ്ഞു വിമാനവം. ഷോണീതലം നോക്കി മന്ദമന്ദം തഥാ താണതു കണ്ടരുൾ ചെയ്തു രഘൂത്തമൻ. വാനരവീരരെ നിങ്ങൾ നിജ നിജ മാനിനിമാരെ വരുത്തുവീനേ വരും. മർക്കട വീരരതു കേട്ടുമോദേന കിഷ്കിന്ത പൊക്കു നിജാങ്കരന്മാരെയും. പോകെന്നു ചൊല്ലി വിമാനം കരേറ്റിനാർ ശാഖാമൃഗാധിപന്മാരും കരേറിനാൻ. താരാമകളായ ജാനകി ദേവിയും താരാരുമാദികളോടുമോ ധാന്യതം. ആലോകനാലാപമന്ദഹാസാദികാടാലിംഗന ഭ്രൂചലനാദികൾ കൊണ്ടും സംഭാവന ചെയ്തവരുമായി വേഗേന സംപ്രീതി പൂണ്ടു തിരിച്ചു വിമാനവും. വിശ്വൈക നായകൻ ജാനകിയോടരുളി ചെയ്തതു പരമാനന്ദ സംയുതം. പശ്യ മനോഹരെ ദേവി വിചിത്രമാം ഋഷ്യമൂകാചലമുത്തങ്കമത്രയും. അത്രൈവ വൃത്രാരി പുത്രനെ കൊന്നതും മുഗ്ധാംഗി പഞ്ചപടി നാമിരുന്നേടം. വന്ദിച്ചു കൊൽഗഗസ്ത്യാശ്രമം ഭക്തി പൂണ്ടിന്തി വരാക്ഷി സുതീഷ്ണാശ്രമത്തെയും. ചിത്രകൂടാചലം പണ്ടു നാം വാണേടമത്രൈവ കണ്ടു ഭരതനെ നാമെടോ. ഭദ്രേ മുദാ ഭരദ്വാജാശ്രമം കാണുക ശുദ്ധീകരം യമുന തടശോഭിതം. ഗംഗാനദീയതിന്നങ്ങേതിന്നിങ്ങു ശൃംഗിവേരൻ ഗുഹൻ വാഴുന്ന നാടെടോ. പിന്നെ സരയു നദീയതിന്നങ്ങേതു ധന്യമയോധ്യ നഗരം മനോഹരേ. പിന്നെ സരയു നദീയതിന്നങ്ങേതു ധന്യമയോധ്യ നഗരം മനോഹരേ. ഇത്തമരുൾ ചെയ്ത നേരത്തു രാഘവൻ ചിത്തമറിഞ്ഞാശു താണോ വിമാനവും. വന്ദിച്ചിതു ഭരദ്വാജ മുനീന്ദ്രനെ നന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രനും. രാമനും ചോദിച്ചതപ്പോൾ അയോധ്യയിൽ രാമയമേതുമൊന്നില്ലയല്ലേ മുനി. മാതൃജനത്തിനും സൗഖ്യമല്ലേ മമ. സോദരന്മാർക്കും ആചാര്യജനത്തിനും താപസശ്രേഷ്ഠനരുൾ ചെയ്തി തന്നേരം. താപമൊരുവർക്കുമില്ലയോധ്യ പുരേ. നിത്യം ഭരത ശത്രുഘ്ന കുമാരന്മാർ ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ചു ഭക്ത്യാജടവൽക്കലാദികളും പൂണ്ടു. സത്യസ്വരൂപനാം നിന്നെയും പാർത്തു പാർത്താഹന്ത സിംഹാസനെ പാതുകം വെച്ചു. മോഹം ത്യജിച്ചു പുഷ്പാഞ്ജലിയും ചെയ്തു കർമ്മങ്ങളെല്ലാം അതിങ്കൽ സമർപ്പിച്ചു. സമ്മതന്മാരായിരിക്കുന്നിരെപ്പോഴും തൊൽപ്രസാദത്താൽ അറിഞ്ഞിരിക്കുന്നിതോ. ചിൽപുരുഷ പ്രഭോ വൃത്താന്തമൊക്കെ ഞാൻ സീതാഹരണവും സുഗ്രീവ സഖ്യവും യാതുദാനന്മാരെയൊക്കെ വധിച്ചതും യുദ്ധപ്രകാരവും മാരുതി തന്നെ യുദ്ധപരാക്രമവും കണ്ടിതൊക്കവേ. ആദ്യമന്ത്യാന്തമില്ലാതെ പരബ്രഹ്മമേതും തിരിക്കരുതാതൊരു വസ്തു നീ. സാക്ഷാൽ മഹാവിഷ്ണു നാരായണനായ മോക്ഷപ്രദൻ നിന്തിരൂപടി നിർണയം. ലക്ഷ്മി ഭഗവതി സീതയാകുന്നതും ലക്ഷ്മണനായ ധനന്ദൻ ജഗൽപ്രഭോ. ഇന്നു നീ ശുദ്ധമാക്കേണം മമാശ്രമം. ചെന്നയോധ്യാപുരം പൂക്കീടടുത്ത നാൾ കർണാമൃതമാ മുനി വാക്കു കേട്ടുപോയി പർണശാലാമകം പൊക്കിതു രാഘവൻ. പൂജിതേനായി ഭ്രാത്യഭാര്യ സമന്യതം രാജീവനേത്രനും പ്രീതി പൂണ്ടിടിനാൻ. ഹനുമൽ ഭരത സംവാദം. പിന്നെ മുഹൂർത്തമാത്രം നിരൂപിച്ചതാ ചൊന്നാനനീലാത്മജയനോടു രാഘവൻ. ചെന്നയോധ്യാപുരം പ്രാപിച്ചു സോദരൻ തന്നെയും കണ്ടു വിശേഷമറിഞ്ഞു നീ. വന്നിടുകന്നുടെ വൃത്താന്തവം പുനരൊന്നൊഴിയാതെ അവനോടു ചൊല്ലണം. പോകുന്ന നേരം ഗുഹനെയും ചെന്നുകണ്ടേ കാന്തമായി അറിയിച്ചിടവസ്ഥകൾ. മാരുതി മാനുഷ വേഷം ധരിച്ചുപോയി
ശ്രീരാമവൃത്തം ഗുഹനയും കേൾപ്പിച്ചു. സത്വരം ചെന്നു നന്ദി ഗ്രാമം ഒഴിപ്പുക്കു. ഭക്തനായിടം ഭരതനെ കൂപ്പിനാൻ പാതുകവും വെച്ചു പൂജിച്ച നാരദം. ജേതസാരാമനെ ധ്യാനിച്ചു ശുദ്ധനായി. സോദരനോടുമാ ജനത്തോടുമാതര പൂർവം ജടാവൽക്കലം പൂണ്ടു. മൂലഫലവും ഭുജിച്ചു കൃശാങ്കനായി. ബാലനോടും കൂടെ വാഴുന്നതു കണ്ടു. മാരുതിയും ബഹുമാനിച്ചിരേറ്റവു. മാരുമില്ലത്ര ഭക്തന്മാരവണിയിൽ എന്നു കൽപ്പിച്ചു വണങ്ങി വിനീതനായി. നിന്നു മധുരമം മാറു ചൊല്ലിടിനാൻ. അഗ്രജൻ തന്നെ മുഹൂർത്ത മാത്രേണ നിന്നഗ്രേ നിരാമയും കാണാം ഗുണാനിധേ. സീതയോടും സുമിത്രാത്മജൻ തന്നോടുമാതര വേറും പ്ലവക ഫലത്തോടും. സുഗ്രീവനോടും വിഭീഷണൻ തന്നോടു ഉഗ്രമായുള്ള രക്ഷോഫലം തന്നോടും. പുഷ്പകമാം വിമാനത്തിന്മേലേറി വന്നിപ്പോൾ ഇവയുടെ ഇറങ്ങും ദയാപരൻ. രാവണനെ കൊന്നു ദേവിയെയും വീണ്ടു ദേവകളാലഭി വന്ദിതരാകിയ രാഘവനെ കണ്ടു വന്ദിച്ചു മാനസേ. ശോകവും തീർന്നു വസിക്കാമിനി ചിരം. ഇത്തമാകർണ്യ ഭരത കുമാരനും ബന്ധസമ്മോദം വിമൂർച്ഛിതനായി വീണോ. സത്വരമാശ്വസ്തനായ നേരം പുനരുത്തായ ഗാഢമായ ലിംഗനം ചെയ്തു. വാനര വീരാ ശിരസി മുദാ പരമാനന്ദ ബാഷ്പാഭിഷേകവും ചെയ്തിരു. ദേവോത്തമനോ നരോത്തമനോ ഭവാനേവനെന്നെ കുറി ചിത്രകൃപയോടും. ഇഷ്ടവാക്യം ചൊന്നതിന്നനു രൂപമായി തുഷ്ട്യ തരൂപതിന്നില്ല മറ്റേതുമേ. ശോകം മതീയം കളഞ്ഞ ഭവാനു ഞാൻ. ലോകം മഹാമേരു സാഗം തരീകിലും തുല്യമായി വന്നുകൂടാ പുനരെങ്കിലും. ചൊല്ലിടടോ രാമകീർത്തനും സൗഖ്യതം മാനവനാഥനു വാനരന്മാരോടു. കാനനെ സംഗമമുണ്ടായിരെങ്ങനെ. വൈദേഹിയെ കട്ടുകൊണ്ടുവാറെങ്ങനെ. യാതുദാനാധിപനാകിയ രാവണൻ ഇത്തരം ചോദിച്ച രാജകുമാരനോടുത്തരം മാരുത പുത്രനും ചൊല്ലിനാൻ. എങ്കിലോ നിങ്ങളി ചിത്രകൂടാചല തിങ്കൽ നിന്നാദി കലർന്നു പിരിഞ്ഞ നാൾ. ആദിയായി അന്നോളമുള്ളോരവസ്ഥകൾ ആദരമുൾക്കൊണ്ടു ചൊല്ലുന്നതുണ്ടു ഞാൻ. ഒന്നൊഴിയാതെ തെളിഞ്ഞു കേട്ടിടുക. വന്നുപോം ദുഃഖ വിനാശനം തപോനിധേ. എന്നു പറഞ്ഞറിയിച്ചാനഖീലവും മന്നവൻ തൻ ചരിത്രം പവിത്രം പരം. ശത്രുഘ്നമിത്ര ഭൃത്യ മാതൃവർഗവും ചിത്രം വിചിത്രമെന്നോർത്തുകൊണ്ടിടിനാൻ. അയോധ്യ പ്രവേശം. ശത്രുഘ്നനോടു ഭരത കുമാരനോ മത്യാധരം നിയോഗിച്ചാനന്തരം. പൂജ്യനാം നാഥനെഴുന്നള്ളു നേരത്തു രാജ്യമലങ്കരിക്കേണമെല്ലാഢവും. ക്ഷേത്രങ്ങൾ തോറും ബലി പൂജയോടു മധ്യസ്ഥയാ ദീപാവലിയുമുണ്ടാക്കണം. സൂതവൈതാളിക വന്ദിസ്തുതി പാടകാതി ജനങ്ങളുമൊക്കെ വന്നിടണം. വാദ്യങ്ങളെല്ലാം പ്രയോഗിക്കുകയും വേണം. വാദ്യാദികളും ഒരുക്കണമേ വരും. രാജതാരങ്ങളാമാദ്യ ജനങ്ങളും വാചികചരത പങ്ക്തി സൈന്യങ്ങളും. വാരനാരി ജനത്തോടുമലങ്കരിച്ചാരൂഢമോദം വരേണമെല്ലാവരും. ചേർക്ക കൊടിക്കൂറകൾ കൊടിക്കൊക്കവേ മാർഗമടിച്ചു തളിപ്പിക്കയും വേണം. പൂർണ്ണ കുംഭങ്ങളും ധൂപദീപങ്ങളും തൂർണം പുരധ്വാരി ചേർക്ക സമസ്തരും. താപസ വൃന്ദവും ഭൂസുരവർഗവും ഭൂപതി വീരരുമൊക്കെ വന്നിടണം. പൗരജനങ്ങളാ ബാലവൃന്ദാവതി ശ്രീരാമനെ കാൺമാതിന്നു വരുത്തണം. ശത്രുഘ്നനം ഭരതാജ്ഞയാ തൽപുരം ചിത്രമമ്മാറങ്ങലങ്കരിച്ചിടിനാൻ. ശ്രീരാമദേവനെ കാൺമതിന്നായി വന്നു പൗരജനങ്ങൾ നിറഞ്ഞത് അയോധ്യയിൽ. വാരണേന്ദ്രന്മാരൊരു പതിനായിരം.
തേരുമവണ്ണം പതിനായിരമുണ്ടു, നൂറായിരം തുരകങ്ങളുമുണ്ടഞ്ചു, നൂറായിരം മുണ്ടു കാലാൾപ്പടകളും. രാജനാരീജനം തണ്ടിലേറിക്കൊണ്ടു രാജകുമാരനെ കാൺമാനുടറിനാർ. പാതുകം മൂർധനി വെച്ചു ഭരതനും, പാദചാരേണ നടന്നു തുടങ്ങിനാൻ. ആദരവ് ഉൾക്കൊണ്ടു ശത്രുഘ്നനാകിയ സോദരൻ താനും നടന്നാനതു നേരം. പൂർണചന്ദ്രാഭമാം പുഷ്പകാമന്നേരം, കാണായി ചമഞ്ഞിതു ദൂരെ മനോഹരം. പൗരജനാദികളോടു കുതൂഹലാൽ മാരുത പുത്രൻ പറഞ്ഞാനതു നേരം. ബ്രഹ്മണാ നിർമ്മിതമാകിയ പുഷ്പകം തന്മീലരവിന്ദ നേത്രനും സീതയും. ലക്ഷ്മണ സുഗ്രീവ നക്തഞ്ചരാധിപ മുഖ്യമായുള്ളൊരു സൈന്യ സമന്യതം. കണ്ടുകൊൾവിൻ പരമാനന്ദ വിഗ്രഹം, പുണ്ഡരീകാംക്ഷം പുരുഷോത്തമം പരം. അപ്പോൾ ജനപ്രീതി ജാത ശബ്ദങ്കന ഭദ്രദേശത്തോളം ഉൽപ്പതിച്ചു ഫലാൽ. ബാലവൃദ്ധ സ്ത്രീ തരുണ വർഗാരവ കോലാഹലം പറയാവതല്ലേതുമേ. വാരണ വാചീരഥങ്ങളിൽ നിന്നവർ പാരിയിലിറങ്ങി വണങ്ങിനാരേവരും. ചാരോവിമാനാഗ്ര സംസ്ഥിതാനാം ജഗൽ കാരണഭൂതനെ കണ്ടു ഭരതനും. മേരു മഹാഗിരി മൂർധനി ശോഭയ സൂര്യനെ കണ്ട പോലെ വണങ്ങിടിനാൻ. ചിൽപുരുഷാജ്ഞയ താണിതുമല്ലവേ പുഷ്പകമായ വിമാനവുമന്നേരം. ആനന്ദ ബാഷ്പം കലർന്നു ഭരതനും, സാനുജനായി വിമാനം കരേറിയിടിനാൻ. വീണു നമസ്കരിച്ചോരനു ജന്മാരെ ഷോണീന്ദ്രൻ ഉത്സംഗ സീംനി ചേർത്തിയിടിനാൻ. കാലാമനേകം കഴിഞ്ഞു കണ്ടിടിന ബാലകന്മാരെ മുറുകെ തഴുകിനാൻ. ഹർഷാശ്രുധാരയ സോദര മൂർധനി വർഷിച്ചു വർഷിച്ചു വാത്സല്യപൂരവും, വർദ്ധിച്ചു വർദ്ധിച്ചു വാഴുന്ന നേരത്തു ശത്രുഘ്ന പൂർവജനം ഭരതൻ പദം. ഭക്തിയ വണങ്ങിനാൻ ആശു സൗമിത്രിയെ, ശത്രുഘ്നനും വണങ്ങിടിനാൻ ആദരാൽ. സോദരനോടും ഭരതകുമാരനും വൈദേഹി തൻ പദം വീണു വണങ്ങിനാൻ. സുഗ്രീവൻ അംഗദൻ ജാംബവാൻ നീലനോ മുഗ്രന മൈന്ദൻ വിവീതൻ സുഷേണനും. താരൻ ഗജൻ ഗവ എൻ ഗവാക്ഷൻ നളൻ വീരൻ വിഷഭൻ ശരഭൻ പനസനും. ശൂരൻ വിനദൻ വികടൻ ദധിമുഖൻ, ക്രൂരൻ കുമുദൻ ശതബലി ദുർമുഖൻ. സാരനാകും വേഗദർശി സുമുഖനും, ധീരനാകും ഗന്ധമാതനൻ കേസരി. മറ്റുമേവും കവി നായകന്മാരെയും മുറ്റുമാനന്ദേന ഗാഢം പുണർന്നിതു മാരുതി വാച ഭരതകുമാരനും. പൂരുഷാവേഷം ധരിച്ചാർ കവികളും, പ്രീതിപൂർവം കുശലം വിചാരിച്ചതീ മോദം കലർന്നു വസിച്ചാരവർഗളും. സുഗ്രീവനെ കനീവോടു പുണർന്നതാ ഗദ്ഗദ വാച പറഞ്ഞു ഭരതനും. നൂനം ഭവൽ സഹായേനാരികൂപരൻ മാനിയാം രാവണൻ തന്നെ വധിച്ചതും. നാലു സുതന്മാർ ദശരഥ ഭൂപനി കാലമഞ്ചാമനായി ചമഞ്ഞു ഭവാൻ. പഞ്ചമാ ഭ്രാതാ ഭവാനിനി ഞങ്ങൾക്കു കിഞ്ചന സംശയമില്ലെന്നറിയിക്കടോ. ശോകാതുരയായ കൗസല്യ തൻ പദം രാഘവൻ ഭക്ത്യ നമസ്കരിച്ചിടിനാൻ. കാലേ കനിഞ്ഞു പുണർനാളുടൻ മുല പാലും ചുരന്നിതു മാതാവിനേരം. കൈകീകിയാകിയ മാതൃപദത്തെയും കാകുൽസ്ഥനാശു സുമിത്രാപദാംജവും. വന്ദിച്ചു മറ്റുള്ള മാതൃജനത്തെയും നന്ദിച്ചവരു മണച്ചു തഴുകിനാർ. ലക്ഷ്മണനും മാതൃപാദങ്ങൾ കൂപ്പിനാൻ ഉൾക്കാമ്പഴിഞ്ഞു പുണർനാരവർഗളും. സീതയും മാതൃജനങ്ങളെ വന്ദിച്ചു മോദമുൾക്കൊണ്ടു പുണർനാരവർഗളും. സുഗ്രീവനാദികളും തൊഴുതിടിനാരഗ്രേ വിനീതയായി നിന്നിതു താരയും. ഭക്തി പരവശനായ ഭരതനും ചിത്തമഴിഞ്ഞു തൽപാതുകാതുന്തവും. ശ്രീരാമപാദാരവിന്ദങ്ങളിൽ ചേർത്തു
പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൻ രാജൻ തൊയാതെത്തമെങ്കിൽ പുരാധ്യ ഞാൻ പൂജ്യനാം നിങ്ങൾ സമർപ്പിച്ചിതാധരാൽ ഇന്നും അജന്മം സഫലമായി വന്നിതു ധന്യനായി നടിയൻ ഇന്നു നിർണയം വന്നു മനോരഥമെല്ലാം സഫലമായി വന്നിതു മൽക്കർമ്മ സാഫല്യവും പ്രഭോ പണ്ടേതിൽ ഇന്നു പതിന്മടങ്ങായുട നുണ്ടിക രാജഭണ്ഡാരവും ഭൂപതേ ആനയും തേരും കുതിരയും പാർത്തുകാണൂനമില്ലാതെ പതിന്മടങ്ങുണ്ടല്ലോ നിന്നുടെ കാരുണ്യമുണ്ടാക കൊണ്ടു ഞാൻ ഇന്നോളം രാജ്യമത്ര രക്ഷിച്ചതും ത്യാജമല്ലൊട്ടും ഭവാനാലിനിത്തവ രാജവും ഞങ്ങളെയും ഭുവനത്തെയും പാലനം ചെയ്യുക വാനിനി മറ്റേതു മാലംബനമില്ല കാരുണ്യവാരിതേ.